മറ്റു വാർത്തകൾ പരിശോധിക്കാം. മൂന്നാർ രാജമല നൈമക്കാട് വീണ്ടും കടുവ പശുക്കളെ കൊന്നു. തൊഴുത്തിൽ കെട്ടിയിരുന്ന 5 പശുക്കളെയാണ് കൊന്നത്. ഇന്നലെയും കടുവ 5 പശുക്കളെ കടിച്ചു കൊന്നിരുന്നു. കടുവയെ പിടികൂടാൻ വനംവകുപ്പ് ഊർജിത ശ്രമം തുടങ്ങി. കൂടുതൽ കൂടുകൾ ഇന്ന് ഇവിടെ സ്ഥാപിക്കും. വിവരങ്ങളുമായി ഇപ്പോൾ ജേസൺ മണിയങ്ങാട് ചേരുന്നു. ജേസൺ, കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? ഏത് തരത്തിലുള്ള തെരച്ചിൽ സംഘമാണ് അവിടെയുള്ളത്? വിവരങ്ങൾ എന്തൊക്കെയാണ്? ലക്ഷ്മി പത്മ, രാവിലെ മുതൽ 2 സംഘങ്ങളായി 15 പേരടങ്ങുന്ന 2 സംഘങ്ങൾ പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ കടുവയെ കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ രാത്രിയിൽ കടുവ വരാൻ ഇടയുള്ള സ്ഥലങ്ങളിലെല്ലാം കൂടുവെക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. അത്തരത്തിൽ 4 ഇടങ്ങളിൽ ഇപ്പോൾ കൂടുവെച്ചിട്ടുണ്ട്. ഇത് മൂന്നാറിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വളർത്തുമൃഗങ്ങളെ തൊഴുത്തിൽ കയറി ആക്രമിക്കുകയും ഒന്നിലധികം മൃഗങ്ങളെ ഒരേ സമയത്ത് തന്നെ ആക്രമിച്ച് കൊല്ലുകയും ചെയ്യുന്നത് മൂന്നാറിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനെ കാണുന്നത്. ഇന്നലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും കടുവയെ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. പടക്കമൊക്കെ പൊട്ടിച്ചാണ് ഇന്നലെ കടുവയെ ഓടിക്കാൻ ഇടയായത്. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. 100-ലധികം പേരടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ പ്രദേശത്ത് രാജമലയിൽ തമ്പടിച്ചിരിക്കുന്നത്. ഇത് നെയ്മക്കാടിനെ പരിസരത്തുള്ള 5 കിലോമീറ്റർ ചുറ്റളവിൽ ആളുകളോട് വീടുകളിൽ നിന്നും പുറത്തിറക്കരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം രാത്രിയിൽ കടുവ വരാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത വേണമെന്നാണ് നാട്ടുകാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഒന്നിലധികം കടുവ ഉണ്ടാകാനുള്ള സാധ്യതയും വനംവകുപ്പ് മുന്നിൽ കാണുന്നുണ്ട്. ഏതായാലും ഇന്ന് രാത്രി അതീവ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥരെ എത്തിച്ച് രാത്രിയിൽ അതീവ ജാഗ്രതയോടെ കൂടിൽ കടുവയെ പിടിക്കാനുള്ള ഒരു സംവിധാനത്തെ കുറിച്ചാണ് വനംവകുപ്പ് ഇപ്പോൾ ആലോചിക്കുന്നത്. കടുവ അക്രമകാരിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥരെ എത്തിക്കാനുള്ള നീക്കമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ ഇന്ന് പിടികൂടാനായില്ലെങ്കിൽ നാളെ മയക്കുപിടി വെച്ച് പിടികൂടാനുള്ള ഒരു നീക്കവും നടക്കാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടിയുള്ള അനുമതിക്കായി ഇപ്പോൾ മൂന്നാറിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേക അനുമതിക്കായി അപേക്ഷ നൽകിയിട്ടുമുണ്ട്. ജേസൺ മണിയങ്ങാടാണ് വിശദാംശങ്ങൾ നൽകിയത് ഇടുക്കിയിൽ നിന്ന്.